ഈ രവിചന്ദ്രന്റെ പ്രഭാഷണങ്ങൾ പൗരന്റെ പിറവി എന്ന് പറയുന്ന പ്രഭാഷണം അദ്ദേഹം ആദ്യമായി നടത്തുന്നത് ആലപ്പുഴയിലാണ്. സത്യത്തിൽ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഏത് രോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇറങ്ങിപ്പോയ കുറച്ച് പേരുടെ കൂട്ടത്തിലുള്ള സംഘാടകർക്ക് തന്നെ ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അവിടെയാണ് ആ സെന്റൻസ് അദ്ദേഹം പറഞ്ഞത്. അതായത് പൗരത്വ നിയമം കൊണ്ടുവരുമ്പോൾ പൗരന്മാരല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഡിറ്റൻഷൻ സെന്റർ ഉണ്ട്, അത് ജയിലാണെന്ന് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അത് അവിടെ നിങ്ങൾക്ക് കളിക്കാം, എക്സസൈസ് ചെയ്യാം, പുസ്തകം വായിക്കാം, പിന്നെ സ്വാതന്ത്ര്യത്തിന് ഇച്ചിരി കുറവുണ്ടാകുന്നേ ഉള്ളൂ, നിങ്ങൾ പറയുന്ന ജയിലൊന്നുമല്ല എന്ന് നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരെ ഭാവിയിൽ സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുന്നത് യുക്തിവാദി നേതാവാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇപ്പോൾ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണെന്ന് ഒരുപക്ഷെ തോന്നാം, പക്ഷേ അദ്ദേഹം ഒരു കോപ്പി ക്യാറ്റ് സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മുടെ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഹഠാത് ആകർഷിക്കുന്ന കാര്യങ്ങളെ സ്വന്തമാക്കി പകർപ്പെടുക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം ചില മനുഷ്യരിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല പ്രഭാഷണങ്ങളൊക്കെ ഇപ്പോൾ കമ്മ്യൂണിസത്തെക്കുറിച്ചുള്ള, കമ്മ്യൂണിസം ഒരു അന്ധവിശ്വാസമാണെന്നും അത് ജനാധിപത്യ വിരുദ്ധമാണെന്നും യഥാർത്ഥത്തിൽ ഇടന്ന് എന്ന് അവകാശപ്പെടുന്ന അത് വലുതാണെന്നും ഒക്കെ വളരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ പ്രഭാഷണം നടത്തിയത് യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഈച്ചക്കൊവിയാണ് അടുത്ത പ്രഭാഷണം വരുന്നത്. യോഗയെക്കുറിച്ച് കൃത്യമായി വളരെ കൃത്യമായ പ്രഭാഷണം നടത്തിയത്, ഞാനെന്ന് പറയുന്ന നമ്മുടെ അകംബോധത്തെക്കുറിച്ച് അത് തലച്ചോറിലെങ്ങനെ രൂപപ്പെടുന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി പ്രഭാഷണം നടത്തിയത് ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ എല്ലാം ഈച്ച പകർപ്പുകൾ എടുക്കുകയാണ്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഹഠാത് ആകർഷിക്കുന്ന വിഷയങ്ങളെ പകർപ്പെടുക്കുന്ന സ്വഭാവം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നവനാസ്തികത എന്ന് പറയുന്നത് ഈ യൂറോപ്പിൽ ഈ കഴിഞ്ഞ ഒരു 2000 മുതലൊക്കെയാണ് അത് ശക്തി പ്രാപിക്കുന്നത്. അവർ തന്നെ പറഞ്ഞത് ഇപ്പം ഡാനിയൽ ഡെന്നറ്റ് എന്ന് പറയുന്ന ഫിലോസഫറുടെ വീട്ടിൽ ഇവർ 4 പേര് ഒത്തുചേരുന്നു. ഡാനിയൽ ഡെന്നറ്റ്, റിച്ചാർഡ് ഡോക്കിൻസ്, ക്രിസ്റ്റഫർ ഹിച്ചൻസ്, സാം ഹാരിസ്, അവർ ഒത്തുചേരുന്നു, അത് റെക്കോർഡ് ചെയ്യുന്നു, ടെലികാസ്റ്റ് ചെയ്യുന്നു. വളരെ ജനങ്ങൾ അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു, വലിയ തോതിൽ അത് സ്വീകരിക്കപ്പെടുന്നു. അങ്ങനെയാണ് ഈ നവനാസ്തികതയ്ക്ക് ഒരു പുതിയ മുഖം ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ അവസാനം അയാൻ ഹിർസി ഇൻഫിഡിലൊക്കെ എഴുതിയ, സൊമാലിയയിൽ നിന്ന് പലായനം ചെയ്ത് പിന്നീട് യൂറോപ്പിലെത്തി അവിടുന്ന് ഇപ്പോൾ അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന അയാൻ ഹിർസി, അവർ ചേരുന്നു. അപ്പോൾ ഇവർ അവകാശപ്പെട്ടത് 4 ഹോഴ്സ്മെൻ ഓഫ് ന്യൂ വ്യത്യസ്തം എന്നാണ്, നവനാസ്തികതയുടെ 4 അശ്വാരൂഢർ. അപ്പോൾ ഒരു സ്ത്രീ കൂടെ വന്നപ്പോഴേക്ക് ഡോക്കിൻസ് പറഞ്ഞു 4 ഹോഴ്സ്മെൻ പ്ലസ് 1 ഹോഴ്സ് വുമൻ, ഒരു അശ്വാരൂഢ കൂടി വന്നിരിക്കുന്നു. അതിനെ ഡെന്നറ്റ് തിരുത്തി അങ്ങനെ അല്ല, 5 അശ്വാരൂഢർ എന്ന് തന്നെ പറയണം, നവനാസ്തികതയുടെ 5 അശ്വാരൂഢർ എന്ന് തന്നെ പറയണം. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം അതിൻ്റെ തനി പകർപ്പാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തത്വചിന്ത മേഖല പറയുന്നത് എന്താണെന്ന് നമ്മളൊന്ന് അന്വേഷിച്ചാൽ ഈ യൂറോപ്പിൽ ഉദയം കൊണ്ട് ഡെന്നറ്റിൻ്റെയും സെമാരിസിൻ്റെയും ക്രിസ്റ്റൻസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഉദയം കൊണ്ട് ഈ നവനാസ്തികതയെക്കുറിച്ചുള്ള ആധുനിക ലോകത്തിൻ്റെ, ആധുനിക ഭൗതിക ലോകത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നിങ്ങൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. വെള്ളക്കാരനായ മധ്യവർഗ പുരുഷൻ്റെ ആധിപത്യം ഉറപ്പിക്കുന്ന തത്വചിന്തയാണ് എന്നാണ് തത്വചിന്താ ലോകം അതിനെ വിലയിരുത്തിയിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വെള്ളക്കാരനായ മധ്യവർഗ പുരുഷൻ്റെ ആധിപത്യം വ്യാപ്തയെ പോലെ പകർത്തിയിരിക്കുകയാണ്. സവർണബോധമുണ്ട്, മധ്യവർഗ താല്പര്യങ്ങളുണ്ട്, മിസോജനി സ്ത്രീ വിരുദ്ധത ആഹോളമുണ്ട്, അത് അതേപോലെ പകർത്തിയിരിക്കുകയാണ്. അത് ഞാൻ ഈ പറഞ്ഞ കോപ്പിക്കാറ്റ് സ്വഭാവം കൊണ്ട്, പക്ഷേ ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന പരിശ്രമശീലവും പ്രഭാഷണ ചാതുര്യവും ഒക്കെ കൊണ്ട് അവിടെ സംഭവിച്ചതുപോലെ തന്നെ പെട്ടെന്ന് ഇതങ്ങ് എത്തിപ്പെടുകയാണ്. കാരണം നിങ്ങൾക്ക് മുമ്പൊക്കെ യുക്തിവാദിയാകണമെങ്കിൽ, ഞാനൊക്കെ KYC പ്രവർത്തിക്കുന്ന സമയത്ത് യുക്തിവാദിയാകണമെങ്കിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ഫോം കണ്ട് കഴിഞ്ഞാൽ ഒരു വിധപ്പെട്ട പിന്നെ എടുക്കില്ല. നമ്മുടെ വീട്ടിൽ ജാതി മത ആചാരങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, വിവാഹം കഴിക്കുമ്പോൾ ജാതിയോ മതമോ നോക്കാൻ പാടില്ല, അങ്ങനെയുള്ള അതെന്തെല്ലാം സമ്മതിച്ചുകൊണ്ട് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു മെമ്പർഷിപ്പ് ഫോമൊക്കെയാണ് കേരള യുക്തിവാദി സംഘത്തിലുണ്ടായിരുന്നത്. അതൊക്കെ ഒപ്പിട്ട് കൊടുത്ത് അംഗീകൃത യുക്തിവാദികളൊക്കെ ഒരു കാലത്തായ ആളുകളാണ് ഞാനും ഹരീഷൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ. ഇതൊന്നുമില്ല, നിങ്ങൾക്ക് നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കാം. നിങ്ങൾക്ക് ഈ പറഞ്ഞ സവർണബോധം ഉണ്ടെങ്കിൽ നിൽക്കാം, അതും ഇവിടെ അക്സെപ്റ്റബിളാണ്. കാര്യം നിങ്ങളുടെ സവർണബോധത്തെ തൃപ്തിപ്പെടുത്തുന്ന തരം സംവരണ വിരുദ്ധ പ്രഭാഷണങ്ങൾ ധാരാളമുണ്ട്. നിങ്ങളുടെ സ്ത്രീ വിരുദ്ധത അതുപോലെ തുടരാം. സ്ത്രീകൾക്ക് ആവശ്യമുള്ളത് ഇമോഷണൽ മസാജിങ് ആണ്, അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ മതി. നിങ്ങൾക്ക് യുക്തിവാദ പ്രഭാഷണത്തിന് പോകാൻ പറ്റാത്തത് എന്താണ്? നിങ്ങൾ സ്ത്രീകളെ ഇമോഷണലി തൃപ്തിപ്പെടുത്താത്തതുകൊണ്ടാണ്. അവർക്ക് ഇടയ്ക്കൊരു സാരി വാങ്ങിച്ചു കൊടുക്കുകയോ, നമ്മൾ
ഈ ട്രെയിനിങ് കൊടുക്കുമ്പോഴേക്ക് ചെറിയ നായ്ക്കൾക്കൊക്കെ കൊടുക്കുന്ന പോലെ അതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഇമോഷണൽ അത് അത് ചെയ്താൽ മതി. അതുകൊണ്ടാണ് വെളിച്ചപ്പാടിൻ്റെ ഭാര്യ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം അവിടുന്ന് പകർത്തി അത് അതേപോലെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംവരണ വിരുദ്ധത ആണ് ഇതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട നമുക്ക് ആദ്യം മുന്നിലേക്ക് വരുന്ന ഈ പൗരന്റെ പിറവിക്ക് മുമ്പ് തന്നെ വന്നു അല്ലേ സംവരണ വിരുദ്ധത വന്നു കഴിഞ്ഞു. അപ്പോൾ ആ സംവരണ വിരുദ്ധതയെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പൊതുബോധം പലപ്പോഴും എന്താണ് സംവരണം എന്നതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ജാതിക്കാണ് സംവരണം എന്നാണ് വിശ്വസിക്കുന്നത്. ജാതിക്കല്ല സംവരണം, പിന്നാക്കാവസ്ഥയ്ക്കാണ് സംവരണം. ഇന്ത്യയിലെ പിന്നാക്കാവസ്ഥയുടെ കാരണമാണ് ജാതി എന്നേ ഉള്ളൂ. ജാതി സംവരണമല്ല യഥാർത്ഥത്തിൽ, പിന്നാക്ക സംവരണമാണ്. ഇന്ത്യയുടെ സാഹചര്യത്തിൽ പിന്നാക്കാവസ്ഥ ഉണ്ടാകാനുള്ള കാരണം ജാതിയാണ്. ഒരു സമീകൃതമായി വിഭവങ്ങൾ വിതരണം ചെയ്യപ്പെടുന്ന ഏത് സമൂഹത്തിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും അധികാരത്തിൽ ഏകദേശം തുല്യ പങ്കാളിത്തം ഉണ്ടാകും. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കാരണം എന്താണ്? അവിടെ തുല്യതയുണ്ട്. അപ്പോൾ തുല്യതയില്ലാത്ത സമൂഹത്തിൽ വിഭാഗങ്ങളുടെ അധികാരത്തിലെ പങ്കാളിത്തം വ്യത്യാസപ്പെട്ടിരിക്കും. അധികാരം കൈയാളുന്നവർക്ക് കൂടുതലും കൈയാളാത്തവർക്ക് കുറച്ചുമാകും. അത് പരിഹരിക്കാനാണ് പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് ജാതിയെയല്ല യഥാർത്ഥത്തിൽ അടിസ്ഥാനമാക്കുന്നത്, പിന്നാക്കാവസ്ഥയാണ്. ഇന്ത്യയിലെ പിന്നാക്കാവസ്ഥയുടെ കാരണം ജാതി ആയതുകൊണ്ടാണ് ജാതി അവിടെ ഒരു ഒരു മാർക്കിംഗ് ഏജൻ്റായിട്ട് വരുന്നത്. അത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇത്രയധികം പഠിച്ചിട്ടുള്ള മനുഷ്യർക്ക് ഇതറിയാതെ പോകാൻ, സാമൂഹ്യ ശാസ്ത്രം പഠിച്ചിട്ടുള്ള ആൾക്ക് അറിയാതെ പോകാൻ യാതൊരു വഴിയുമില്ല. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ മഹാഭൂരിപക്ഷം ആളുകളും സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അവർ കൂലങ്കഷമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തൊരു കാര്യമാണ്, വളരെ ആഴത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത കാര്യമാണ് സംവരണം. അപ്പോൾ സംവരണ വിരുദ്ധത, അപ്പോൾ നിങ്ങൾക്ക് സംവരണ വിരുദ്ധനാകാം, നിങ്ങൾക്ക് സ്ത്രീ വിരുദ്ധനാകാം, നിങ്ങൾക്ക് ജാതി ആചരിക്കാം, നിങ്ങൾക്ക് മതാചാരപ്രകാരം വിവാഹം കഴിക്കാം. മതാചാരപ്രകാരം വിവാഹം കഴിക്കുന്നതാണ് ലോകത്തിൽ ഏറ്റവും ഉത്തമമായ കാര്യമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കും. ഒരുപക്ഷെ അതിന് നിങ്ങൾക്ക് അവാർഡ് വരെ കിട്ടാം. അപ്പോൾ പിന്നെ എന്താ, ഇതുപോലെ യുക്തിവാദിയാകാൻ എളുപ്പമുള്ളൊരു സ്ഥലം വരെയുള്ള സോ അത് ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ആർക്കും വരാം. ഏതെടുത്താലും 5 രൂപ എന്ന് പറയുന്നത് ആർക്കും അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വരാം എന്ന് എന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പം ഞാൻ സമയം കുറവുള്ളതുകൊണ്ട് കൂടുതൽ കടന്നു പോകുന്നില്ല. ഈ അസമത്വം പ്രകൃതി നിയമമാണ്. പ്രകൃതിയിൽ അസമത്വം ഇല്ലേ? എവിടെ നോക്കിയാലും അസമത്വം. എന്താണ് യുക്തിചിന്തയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്, അല്ലെങ്കിൽ സയൻസ് കണ്ടെത്തിയ വസ്തുതകളിലൂടെ യുക്തിപരമായി അത് സമൂഹത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത എന്താണ്? പരിണാമാർജിതമായ അനുകൂലനങ്ങളോടുള്ള ആധുനിക മനുഷ്യൻ്റെ പോരാട്ടതയാണ് സംസ്കാരമെന്ന് പറയുന്നത്. അസമത്വം ഉണ്ടാകുന്നത് പരിണാമാർജിതമാണ്. നിന്റെ കയ്യിലിരി ഭക്ഷണം ഇരിക്കുന്നത് കണ്ടത് തട്ടിപ്പറിച്ചെടുത്ത് കഴിക്കാൻ തോന്നുന്നത്, ആരോഗ്യവാനായ മറ്റൊരാൾക്ക് തോന്നുന്നത് പരിണാമം അവനിൽ അടിച്ചേൽപ്പിച്ച ജനിതക പ്രത്യേകതകളാണ്. ഭക്ഷണം തട്ടിപ്പറിച്ചെടുക്കുക, ഇണയെ തട്ടിപ്പറിച്ചെടുക്കുക, ഇതിനുള്ള ചോദനയൊക്കെ ഇന്നും മനുഷ്യനിലുണ്ട്. ഇന്നും മനുഷ്യനിലുണ്ട്. കാര്യം ശിലായുഗ മനുഷ്യൻ ഒക്കെ കഴിഞ്ഞിങ്ങോട്ട് നമ്മൾ ആധുനിക മനുഷ്യനായിട്ട് 10-25,000 വർഷമായിട്ടുള്ളൂ. ആധുനിക മനുഷ്യൻ സംസ്കാരമൊക്കെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ പരിണാമാർജിതമാണ് ഈ അസമത്വം. ആ പരിണാമാർജിതമായ അസമത്വത്തോടുള്ള, പരിണാമാർജിതമായ അനുകൂലനങ്ങളോടുള്ള പോരാട്ടത്തിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരം കൊണ്ടാണ് ഈ അസമത്വം പാടില്ല. അവൻ്റെ കയ്യിലിരിക്കുന്ന ഭക്ഷണം തട്ടിപ്പറിച്ചെടുക്കരുത്. എനിക്ക് കിട്ടുന്ന ഭക്ഷണം അവൻ പട്ടിണിയാണെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത് പരിണാമാർജിതമല്ല, മനുഷ്യൻ്റെ സ്വാഭാവിക പ്രവണതയല്ല. അത് യഥാർത്ഥത്തിൽ നമ്മൾ ആർജിച്ചെടുത്ത സംസ്കാരമാണ്. ഇവരിപ്പോഴും കിടക്കുന്നത് ശിലായുഗത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അസമത്വം പ്രകൃതി നിയമമാണ്, അതുകൊണ്ട് അതിവിടെ നടക്കും. നമ്മൾ കുറേ പേരൊക്കെ വളരെ യോഗ്യന്മാരും യോഗ്യതയില്ലാത്ത കുറേ ആളുകളും അവരവിടെ കിടന്നോളും. മെരിറ്റ് എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ്, അത് സാഹചര്യങ്ങളുടെ സൃഷ്ടിയൊന്നുമല്ല, ജന്മ സ്വഭാവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ രവീന്ദ്രൻ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം രവിചന്ദ്രൻ്റെ ഏറ്റവും വലിയൊരു പ്രൊപ്പോണൻ്റ് ഈ പരിപാടിയെ വിമർശിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ കരുതിയത് അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ്. അദ്ദേഹം ഇത് തിരുത്തും. ഞാൻ എല്ലാ ദിവസവും ആ പോസ്റ്റ് എടുത്ത് നോക്കും. എന്തുകൊണ്ടാണ് രവിചന്ദ്രനെ വിമർശിക്കുന്നത്? അത് അദ്ദേഹത്തിൻ്റെ ജന്മ സ്വഭാവമാണ് എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ ജന്മ സ്വഭാവത്തിലും ഈ ശിലായുഗ കാഴ്ചപ്പാടുകളിലുമാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കൂട്ടം ഈ പറഞ്ഞ എളുപ്പത്തിൽ യുക്തിവാദിയാകാനുള്ള ഒരു വഴി കണ്ടതിൻ്റെ സൃഷ്ടി മാത്രമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ നമുക്കിത് പ്രചരിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. സംവരണത്തിൻ്റെ യുക്തി ഓരോരുത്തരെയും വിളിച്ച് ബോധ്യപ്പെടുത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
നേരത്തെ പറഞ്ഞ പരിണാമാർജിതമായ അനുകൂലങ്ങളോടുള്ള പോരാട്ടം നടത്തി സംസ്കാരം എങ്ങനെയാണ് പരിപോഷിപ്പിക്കുന്നത് എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ പരമാവധി പറയണം, ഇതുപോലെയുള്ള പരിപാടികൾ നിരന്തരം സംഘടിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ ഈ ഹിന്ദുത്വ ബി ജെ ഈ ആർ എസ് എസ് ബി ജെ പി നമ്മൾ ഇവർ മനസ്സിലാക്കേണ്ടത് ഇതൊരു മൾട്ടി ഫേസഡ്, എല്ലാ ഫാസിസ്റ്റ് സംഘടനകളും ബഹുമുഖങ്ങളായ രൂപമുള്ളതാണ്, ഒരുപാട് മുഖമുണ്ട്. അതിൽ നാസ്തിക മോർച്ചയെന്ന് നമ്മൾ കളിയാക്കി പറയുന്നതല്ല, നാസ്തിക മോർച്ചയുണ്ട്. അതിന് നാസ്തിക മോർച്ച എന്നാണോ പേര് എന്ന് സംശയമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നാസ്തിക, അവർക്ക് നാസ്തിക വിഭാഗമുണ്ട്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പല നേതാക്കന്മാരും കടുത്ത നാസ്തികരാണ്. അവരൊക്കെ എങ്ങനെ അവിടെ ശ്രീരാമൻ്റെ പ്രത്യയശാസ്ത്രം പറയുന്നെടുത്തിരിക്കുന്നത്, അവർക്ക് പിന്തുണ കിട്ടുന്നത് കൊണ്ടാണ്, അവരെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ടാണ്, ഇൻക്ലൂസീവ്നെസ് അവർ കാണിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഇതുണ്ട്, ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ആർ എസ് എസിൻ്റെ നാസ്തികത ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ഈ പൊതുവെ ബുദ്ധിജീവി സമൂഹത്തിൽ വലിയൊരു വിഭാഗം സ്വാഭാവികമായും അവർ പഠിച്ചു കഴിയുമ്പോഴേക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടവരാണ് ഭൗതിക സമൂഹത്തിൻ്റെ വലിയൊരു ഭാഗമെന്ന് മനസ്സിലാക്കി അവരിലേക്ക് കടന്നു കയറാനുള്ള വഴിയാണ് ഈ നാസ്തികരിലേക്കുള്ള ആർ എസ് എസിൻ്റെ കടന്നു കയറൽ. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് കാണുന്നത്. ആർ എസ് എസിൻ്റെ തിങ്ക് ടാങ്കുകളായ ബിജു നായരെ പോലുള്ള ആളുകൾ, കഴിഞ്ഞ ഐ ഐ ടി പ്രൊഡക്റ്റാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം മുഴുവൻ ചെലവാക്കി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ കഴിഞ്ഞ 3 വർഷമായി ലിറ്റ്മസിൽ ചെലവഴിക്കണമെങ്കിൽ ഇതൊന്നും ഒരു പരിപാടിയുടെ ഭാഗമല്ല എന്ന് വിശ്വസിക്കുന്നവർ മണ്ടന്മാരാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രചരണവുമായി ശക്തമായി മുന്നോട്ട് പോവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്.